പ്രിയമുള്ള അധ്യാപകരെ, വിദ്യാർത്ഥികളെ, പുതിയ 18.04 ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ മുമ്പ് ലഭ്യമായിരുന്ന സ്കൂൾ റിസോഴ്സസിലെ ഫെറ്റ്, അതുപോലെ തന്നെ UP സയൻസ് റിസോഴ്സസ് എന്നിവ നമുക്ക് ലഭ്യമല്ല. അത് എങ്ങനെയാണ് പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തുന്നത് എന്ന് വിശദീകരിക്കുവാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനെ നമുക്ക് ആ റിസോഴ്സുകൾ ഉൾക്കൊള്ളുന്ന ഫയലുകൾ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ഈ 2 ഫയലുകളും ഇപ്പോൾ കൈറ്റിഡിക്കിയുടെ ബ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ നമുക്ക് കൈറ്റിഡിക്കിയുടെ ബ്ലോഗിൽ പ്രവേശിക്കാം. അതിൽ ടോപ്പ് മെനുവിൽ ICT ഹെൽപ്പ് എന്ന ഒരു മെനു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് റിസോഴ്സ് സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്ക് റിസോഴ്സുകൾ ഉൾപ്പെടെയുള്ള, അതുപോലെ നമ്മുടെ സമഗ്ര എങ്ങനെ ഉപയോഗിക്കാം, ഇത്തരം കാര്യങ്ങളെല്ലാം കൈറ്റിഡിക്കിയുടെ ICT ഹെൽപ്പ് എന്ന വിൻഡോയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഇപ്പോൾ UP സയൻസ് റിസോഴ്സസ് എന്ന ഫയൽ ഡൗൺലോഡ് ചെയ്യുവാനുള്ള ലിങ്ക് UP സയൻസ് റിസോഴ്സ് എന്ന പേരിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു zip ഫയൽ ഇവിടെ ഡിസ്പ്ലേ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് എനിവേ എന്ന് കൊടുക്കാം. അപ്പോൾ സേവ് ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഡൗൺലോഡ് ആവുന്നുണ്ട്. ഡൗൺലോഡ് പൂർത്തിയായി കഴിയുമ്പോൾ ഫയൽ നമ്മുടെ ഡൗൺലോഡ്സിൽ വന്ന് കിടപ്പുണ്ടാകും. UP സയൻസ് റിസോഴ്സസ് .zip എന്ന പേരിൽ ഫയൽ ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമുക്ക് അത് ഡൗൺലോഡ്സിൽ നിന്നും കോപ്പി ചെയ്ത് നമ്മുടെ പേരിലുള്ള ഫോൾഡറിലേക്ക് ഒന്ന് മാറ്റി പേസ്റ്റ് ചെയ്ത് വയ്ക്കാം. സിപ്പ് ഫയൽ ആയതുകൊണ്ട് നമുക്കൊന്ന് എക്സ്ട്രാക്ട് ഹിയർ കൊടുത്ത് എക്സ്ട്രാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് UP സയൻസ് റിസോഴ്സസ് എന്ന പേരിലൊരു ഫോൾഡർ ലഭിക്കുന്നുണ്ട്. അതിൽ സയൻസ് റിസോഴ്സ് UP 190409all.deb എന്ന പേരിലൊരു Debian ഫയലാണ്. അതിൻ്റെ പ്രോപ്പർട്ടീസ് നോക്കി നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ പെർമിഷൻ അലോ ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് അലോ ചെയ്ത് കൊടുക്കാം. ക്ലോസ് ചെയ്തതിന് ശേഷം ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി. സ്വല്പനേരം വെയിറ്റ് ചെയ്യുക. ഇൻസ്റ്റാൾ പാക്കേജ് എന്ന വിൻഡോ തെളിഞ്ഞു വരുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ സിസ്റ്റം പാസ്വേഡ് ചോദിക്കും. നമ്മൾ പാസ്വേഡ് എന്ന് കൊടുത്ത് ഓക്കെ കൊടുക്കുന്നു. ഇപ്പോൾ സയൻസ് റിസോഴ്സസ് ഇൻസ്റ്റാൾ ആവുന്നുണ്ട്. ഇൻസ്റ്റലേഷൻ ഫിനിഷ്ഡ്. ക്ലോസ് ചെയ്യാം. ഇപ്പോൾ സ്കൂൾ റിസോഴ്സസിൽ റിസോഴ്സ് ഫോർ 5, 6, 7, 8 എന്നീ ക്ലാസ്സുകളുടെ റിസോഴ്സുകൾ വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ കൈറ്റിഡിക്കിയുടെ വെബ്സൈറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഫെറ്റ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. UP സയൻസ് റിസോഴ്സ് ചെയ്തതുപോലെ തന്നെ ഫെറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ ഇൻസ്റ്റലേഷൻ ഫയൽ ഡൗൺലോഡ് ആകും. താങ്ക് യു.